കൊച്ചു അടിയാത്ത പെൺകുട്ടി ഉണ്ടായിരുന്നു. എടുത്തുകൊള്ളുന്ന കാർക്കൂന്നിൽ വാലിന്റെ എഴുതിയ കണ്ണ് മേലിപ്പെണ്ണിന്റെ സൗന്ദര്യം ഇരട്ടിയാക്കി. കാടിനെയും കാട്ടുപൂഞ്ചോലകളെയും സ്നേഹിച്ച് അങ്ങനെ മേലി വളർന്നു. തനിക്കും അറിവ് നേടി. നീലിയുടെ ഈ ആഗ്രഹം പറഞ്ഞ മാതാപിതാക്കൾ തലയിൽ കൈവച്ചു. എന്നാൽ നീലി തന്റെ ആഗ്രഹത്തിൽ ഉറച്ചു. നീലിയുടെ ആഗ്രഹത്തിൽ എന്ത് ചെയ്യുമെന്നറിയാതെ മാതാപിതാക്കൾ വിഷമിച്ചു. അങ്ങനെ ഒരു ദിവസം ആ നാട്ടിലെ ഏകദേശം അതിൽ പോകുമ്പോൾ നീലി പിതാവ് ഏകദേശനെ സംസാരിച്ചു. വളരെ ധൈര്യമുണ്ട് നീലിയുടെ പിതാവ് ഏകദേശം തന്റെ ആഗ്രഹം പറഞ്ഞു. എന്നാൽ നീലിയുടെ പിതാവിനെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹം ഏകദേശം സാധിച്ചു തരാം എന്ന് വാക്കുതന്നു. ഈ കാര്യം നമ്മൾ 3 പേരും മാത്രം പറഞ്ഞാൽ മതി എന്ന നിബന്ധന ഏകദേശം വെച്ചു. അന്ന് തൊട്ട് നമ്മുടെ നീലിപ്പെണ്ണ് ഏകദേശന്റെ ശിഷ്യയെ ആരും കാണാതെ നീലിക്ക് അറിവുകൾ പകർന്നു നൽകി നമ്മുടെ ഏകദേശനെ പോയി ഞെട്ടിച്ചുകൊണ്ട് നീലി ഓരോ അറിവുകൾ കരസ്ഥം ചെയ്തു. ഒരു ഇടവഴിയിലൂടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ എതിരിൽ നിന്നും കോവിലകത്തെ തമ്പ്രാക്കന്മാർ വരുന്നത് സുന്ദരിയായ നീലി കണ്ടു. ആ ഇടവഴിയിൽ നീലിപ്പെണ്ണ് ശരിക്കും പെട്ടുപോകും. തിരിച്ചു നടക്കാം എന്ന് വിചാരിച്ചാൽ കുറേ ദൂരമുണ്ട്. നീലിക്ക് ആകെ ഭയമായി. എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ നീലി അവിടെ തനിച്ചു നിന്നു. അപ്പോഴേക്കും അവർ നീലിയുടെ അടുത്തേക്ക് തങ്ങളെ കണ്ടിട്ടും വഴി മാറി തരാത്ത പെണ്ണിനെ കണ്ട് അവർ ആദ്യം പറഞ്ഞു. പിന്നെ അവർ നീലിയെ തലവും വിലങ്ങും ശകാരിച്ചു. എന്നാൽ എവിടെ നിന്നും പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ നീലി അവരോട് കയർത്ത് സംസാരിച്ചു. ഇത് അവരിൽ കോപമുണ്ടാവാൻ കാരണമായി. അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി നീലി നാട്ടിലെ കുളക്കടവിൽ നിന്ന് ഒരുപാട് കരഞ്ഞു. നീലിയുടെ സംസാരത്തിൽ അപമാനിതരായ കോവിലകത്തെ തമ്പ്രാക്കന്മാർ നീലിയെ വകവരുത്താൻ തീരുമാനിച്ചു. അതിനെ അവർ ഒറ്റയ്ക്ക് കാത്തിരുന്നു.
തന്നെ സ്നേഹിച്ച ജനങ്ങളോട് താൻ വലിയ തെറ്റ് ചെയ്തു എന്ന ബോധം നീലിയിലുണ്ട്. അങ്ങനെ നീലി തന്റെ കഥകൾ നമ്പൂതിരിയോട് വിവരിച്ചു. കഥ കേട്ട് മനസ്സ് നന്ന കാലക്കാട്ട് നമ്പൂതിരി തന്റെ കൂടെ വരാൻ നീലിയോട് ആവശ്യപ്പെട്ടു. അസുരഗണത്തിൽപ്പെട്ട പുലിയും ദേവഗണത്തിൽപ്പെട്ട പശുവും ചേർന്ന് എവിടെ വാഴുന്നുവോ അവിടെ എന്നെ നീ കൂടിയിരുത്തുക. ഇത്രയും പറഞ്ഞ് അവർ രണ്ടുപേരും വടക്കോട്ട് യാത്ര ആരംഭിച്ചു. കാതങ്ങൾ ഏറെ കഴിഞ്ഞപ്പോൾ മാങ്ങാടിന്റെ ദേശത്ത് നീലി പറഞ്ഞ പോലെ പുലിയും പശുവും